ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തുന്നുണ്ട്. ഷോപ്പ് 10 എന്നാണ് ആപ്പിൻ്റെ പേര്. വേറൊന്നും ചെയ്യേണ്ട, നിങ്ങൾ നേരെ പ്ലേ സ്റ്റോറിൽ ചെല്ലുക, ഷോപ്പ് 10 എന്നൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ആപ്പിലൂടെ ഹൈ ക്വാളിറ്റി സാരികൾ, കുർത്തികൾ, ടീഷർട്ട്, ബെഡ്ഷീറ്റ് തുടങ്ങിയ എല്ലാ പ്രൊഡക്റ്റും ലഭ്യമാണ്. ഇതിലൂടെ നമുക്ക് കിട്ടുന്ന റവന്യൂ എല്ലാ വെള്ളിയാഴ്ചയും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരും. ആദ്യം ഈ ആപ്പിൽ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യുക. ഇതിൽ മാർജിൻ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, ഇതാണ് നമുക്ക് കിട്ടുന്ന ഏണിങ്സ്. അതിനുശേഷം ഷെയർ ആൻഡ് എൺ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അത് നേരെ വാട്സപ്പിലേക്ക് റീഡയറക്റ്റ് ആവും. അത് നമ്മുടെ കുറച്ച് വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്കിലും എല്ലാം ഷെയർ ചെയ്യുക. അങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് സെലക്ട് ചെയ്യുന്ന പ്രൊഡക്റ്റിൻ്റെ ഇമേജ് ലിങ്കും നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ആ ലിങ്ക് ഉപയോഗിച്ച് അവർക്ക് പർച്ചേസ് ചെയ്യാം. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഓർഡർ ഡെലിവേർഡ് ആയാൽ നമുക്ക് സെലക്ട് ചെയ്യുന്ന മാർജിൻ എമൗണ്ട് നമുക്ക് ലഭിക്കും. ഇത് മാത്രമല്ല, മറ്റുള്ളവർക്ക് ഈ ആപ്പ് റെഫർ ചെയ്യുന്ന വഴി നമ്മളുടെ മാർജിൻ എമൗണ്ട് ഇരട്ടിയാകും. ഇന്ന് തന്നെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഷോപ്പ് 101 വീട്ടമ്മമാർക്കും സ്റ്റുഡൻസിനും വീട്ടിലിരുന്ന് തന്നെ പണമുണ്ടാക്കാനുള്ള ഒരു എളുപ്പ വഴിയാണ് ഷോപ്പ് 101. ഈ ചാനലൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എനിക്ക് വേറെ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. ആ ടൈമിൽ ഈ ഷോപ്പ് 101 നിന്നും വരുമാനം ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ എല്ലാവരും ഡൗൺലോഡ് ചെയ്യുക ഷോപ്പ് 101. അപ്പോൾ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും ബാക്കി ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഡൗൺലോഡ് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം. മൺചുറ്റി മസാല ഫ്രം കേരളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അനുശ്രീ ഹരി. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തീപ്പൊരി ചിക്കനും നെയ്ച്ചോറുമാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കും എന്താ ഇത്ര സ്പെഷ്യൽ എന്ന് വിചാരിക്കും. അപ്പോൾ ശരിക്കും നമ്മൾ ചിക്കൻ മസാല അല്ല, ചിക്കൻ വർക്ക് എടുക്കണ ഒരു മസാലകൾ നമ്മളിൽ എടുക്കുന്നില്ല. നമ്മളിൽ സ്പെഷ്യലായിട്ട് എടുക്കുന്നത് വറ്റൽ മുളകും നല്ല ജീരകമാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി അരച്ചാണ് നമ്മൾ മസാല ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് വറുക്കുന്നതല്ലെന്ന് വെച്ചാൽ വെളിച്ചെണ്ണയിലൊന്നും അല്ല, നമ്മൾ നെയ്യിലിട്ടാണ് ഇത് വറുത്തെടുക്കുന്നത്. അപ്പം നമ്മൾ നെയ്യിലിട്ട് വറുക്കുമ്പോഴത്തേനും ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കനിൽ പെട്ടെന്ന് മസാലയെല്ലാം പിടിക്കും, അതൊരു കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ ഒറ്റക്കല്ല ഇന്ന് ചെയ്യണത്, എൻ്റെ അച്ഛനും കൂടി ഉണ്ട് സഹായിക്കാൻ. അപ്പം അച്ഛനും കൂടി വന്നിട്ട് നമുക്ക് ചെയ്യാം, അപ്പോഴേ നമുക്ക് എല്ലാം ശരിയാക്കി വെക്കാം. അപ്പം എങ്ങനെ ചെയ്യണമെന്ന് നോക്കിയിട്ട് വരാം. അപ്പോഴേ നമുക്ക് ആദ്യമേ വറ്റൽമുളകും ജീരകവും കൂടി അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ അരകല്ലൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് വറ്റൽമുളക് അരക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാണ്, പെട്ടെന്ന് അരഞ്ഞു കിട്ടും. അപ്പം അതിന് നമുക്ക് അത് കുറച്ചിട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. നമ്മൾ മുളക് അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് അരച്ച് വെക്കാം. വേറെ ഒന്നല്ല, നമ്മളിപ്പോ ചിക്കനോ മീറ്റോ എന്താ പറയുക മീനോ ഒക്കെ നമ്മൾ മുറിച്ച് കഴിയുമ്പോഴത്തേനും അതിൽ പോയിസൺ എന്തെങ്കിലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് പോവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യണത്. അപ്പൊ നമുക്ക് അതും കൂടി അരച്ച് വെക്കാം. ഇത് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്നതിലേക്ക് 1 ടീസ്പൂൺ നല്ല ജീരകം കൂടി ഇട്ട് അരച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അരക്ക് ഉപ്പ് പിടിക്കും, അത് വേറെ കാര്യം. പിന്നെ നമ്മൾ അരക്കാൻ എളുപ്പത്തിനും അതുപോലെ മസാല പെട്ടെന്ന് അരഞ്ഞു കിട്ടാനും ഉപ്പിടണ നല്ലതാണ്. ഉപ്പും കൂടി ഇട്ട് അരച്ചു കൊടുക്കാം. ഇതിലേക്ക് വേറെ മസാല കൂടൊന്നും നമ്മൾ ചേർക്കുന്നില്ല, ഇതാണ് നമ്മുടെ മസാല. അപ്പൊ അതിലേക്ക് ഞാൻ 2 അല്ലി വെളുത്തുള്ളിയും 1 കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ ചിക്കനിൽ പെട്ടിട്ട് കുറച്ചേരം വെക്കണം. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പൊ നമ്മുടെ അരപ്പെല്ലാം അരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പൊ നമുക്ക് ഇനി ഇത് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പൊ
അപ്പൊ നമ്മുടെ അരപ്പെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചിക്കൻ എടുക്കാം. ഞാൻ ഇത് മൊത്തം എടുക്കുന്നില്ല, ചെറിയ ചെറിയ പീസായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പൊ ഇത്രയും എടുക്കാൻ വേണ്ടി നമുക്ക് നല്ലപോലെ ഒന്ന് പെരട്ടി കൊടുക്കാം. ഈ ലെഗ് പീസ് വേഗം താമസമുള്ളതുകൊണ്ടാണ് ഞാനത് എടുക്കാത്തത്. ഇതാണ് നമുക്ക് പെട്ടെന്ന് വെന്തും കിട്ടും, അതേപോലെ തന്നെ ഇതാണ് കുറച്ചും കൂടി ടേസ്റ്റ്. നമ്മുടെ ചിക്കനെല്ലാം നമ്മൾ നല്ലപോലെ മസാല എല്ലാം പെരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുറച്ചുനേരം ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ നോക്കാം. നെയ്ച്ചോറ് ഞാനല്ല ഉണ്ടാക്കുന്നത്, അച്ചായാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഇതെല്ലാം പറഞ്ഞു തന്നത് അച്ചായാണ്. അപ്പൊ അച്ഛൻ ഞാൻ കൊണ്ടുവരാം, നെയ്ച്ചോറ് ഉണ്ടാക്കാൻ അടുപ്പ് വിട്ടിട്ട് എന്നിട്ട് ഞാൻ കാണിച്ചുതരാം. അപ്പൊ നമ്മുടെ ചിക്കനിൽ മസാല എല്ലാം പെരട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് പിടിക്കട്ടെ. അപ്പത്തേക്ക് നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാം. അപ്പൊ ഞാൻ അടുപ്പ് കത്തിക്കാൻ പോവാണ്. നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ, അപ്പൊ അതുകൊണ്ട് മൊത്തം നനഞ്ഞു കിടക്കുന്നത് നമ്മൾ കുറച്ച് സ്ഥലം മാത്രം മണ്ണൊക്കെ ഇട്ട് ശരിയാക്കി എടുത്തേക്കാണ്. ഇപ്പോഴും നല്ല മഴയുടെ കോളൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഞാൻ അന്ന് പറഞ്ഞ പോലെ ഞാൻ വിറകൊന്നും ഞാനിപ്പോ എടുക്കാണ്ടിരുന്നിട്ടില്ല. അന്നൊരു എന്നോട് പറഞ്ഞിരുന്നു അതൊക്കെ നേരത്തെ സൂക്ഷിച്ച് വെക്കണ്ടെന്ന് പറഞ്ഞോണ്ടിട്ട് ഞാൻ ഇവിടെ വിറകെല്ലാം നേരത്തെ തന്നെ സൂക്ഷിച്ച് ഉണക്കിയൊക്കെ വെച്ചിട്ടുണ്ട് ആ വെയിൽ വന്നപ്പോഴത്തേനും. അപ്പൊ വിറകിന്റെ പ്രശ്നമൊന്നുമില്ല, ഇനി മഴ വന്നാൽ മാത്രമേ നമുക്ക് പ്രശ്നമുള്ളൂ. കാറ്റുണ്ട്, അതുകൊണ്ട് കത്തണില്ല. അയ്യോ, താഴത്തേക്ക് ഒടിഞ്ഞു പോയി. അപ്പൊ ഞാൻ കർപ്പൂരം തന്നെ ഇട്ടിട്ടാണ് കത്തിക്കണത്. അപ്പൊ ഇതാണ് എന്റെ അച്ഛൻ, സത്യൻ എന്നാണ് പേര്. പനങ്ങാട് പോലീസ് സ്റ്റേഷനിലാണ് വർക്ക് ചെയ്യണത്, പോലീസുകാരനാണ്. അപ്പൊ ഇന്ന് അച്ചായുടെ പാചകമാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ അച്ചായാണ് ഇന്ന് നെയ്ച്ചോറ് വെക്കണത്. അപ്പൊ നമ്മൾ അടുപ്പൊക്കെ നല്ലപോലെ കത്തിച്ചിട്ടുണ്ട്. അപ്പൊ അച്ചായി പാത്രം വെക്കാൻ പോകണമെന്ന് സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ കൂടെ നിൽക്കണത്. കണ്ടും പഠിക്കാം. അപ്പൊ അച്ചായി ചെയ്യാൻ തുടങ്ങട്ടെ. ഡ്രൈ ആണ് പാത്രം. പാത്രം ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞാല് നമുക്ക് നെയ്യ് ഒഴിക്കാൻ പറ്റും. നമ്മള് ബസ്മതി അനത്തിൽപ്പെട്ട അരിയുടെ നെയ്ച്ചോറാണ്, ഗീ റൈസ് ആണ് വയ്ക്കാൻ പോകുന്നത്. അരക്കിലോ അരിയാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അത് മൂന്ന് ഗ്ലാസ്സിൽ ഞാൻ അളന്ന് മാറ്റിയിട്ടുണ്ട്. ആ മൂന്ന് ഗ്ലാസ്സിൽ അരിക്ക് നമ്മൾ 9 ഗ്ലാസ് വെള്ളം ഇതിലൊഴിച്ചാണ് ഉപയോഗിക്കുന്നത്. വെള്ളം തിളച്ചതിന് ശേഷം മാത്രമേ അരി കഴുകിയേ ഇതിലിട്ട് വരൂ. മാത്രം നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഡാൽഡ ഒഴിക്കാം. ചൂടായിരിക്കുന്ന ഈ ഡാൽഡയിലേക്ക് ഏലക്ക, കറുവാപ്പട്ട, തക്കോലം, ഗ്രാമ്പു, കുരുമുളക്, കൂടാതെ അല്പം പെരിഞ്ചീരകം. ഒൻപത് ഗ്ലാസ് വെള്ളം, അല്പം വെള്ളത്തിൻ്റെ ഒരു ചെറിയൊരു വ്യത്യാസം വരുത്താതിരിക്കാൻ വേണ്ടി നമ്മൾ എന്തിനും അല്പം കൂടി ഒഴിക്കണം. ഇതിനുശേഷം തിളക്കട്ടെ. തിളച്ചതിന് ശേഷമാണ് നല്ലോണം വെള്ളം വെട്ടി തിളയ്ക്കുമ്പോഴാണ് അരി കഴുകി ഇടുന്നത്. പാകം ചെയ്യുമ്പോഴൊക്കെ സ്പൂൺ എടുക്കാറില്ല, എൻ്റെ ഒരു കൈയുടെ അളവാണ്. കൈക്കണക്കാണ്. ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി തിളക്കട്ടെ. വെള്ളം തിളക്കട്ടെ. അപ്പൊ ഒരു കാര്യം പറയാണ്ട് നമ്മുടെ കൊഞ്ച്
ഉണ്ടാവൂലേ, കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇട്ടേക്കാം. അപ്പൊ അതെ, കൊഞ്ചു ഫ്രൈ ഉണ്ടാക്കിയ കഥ പറയാം. അച്ചായി കൊണ്ടുവന്ന് തന്ന കൊഞ്ചു ഫ്രൈ വെച്ചാണ് എന്റെ ആദ്യത്തെ പരീക്ഷണം തുടങ്ങിയത്. അച്ചായിയാണ് എനിക്ക് അത് കൊണ്ടുവന്ന് തന്നതും ഇങ്ങനെ ചെയ്ത് നോക്കാൻ പറഞ്ഞതും. ബാക്കി അച്ചാ പറയട്ടെ. ഞങ്ങള് നൈറ്റ് പെട്രോൾ പോകുന്ന ഒരു സംഭവം ഉണ്ട്. നൈറ്റ് പെട്രോൾ പോകാനായിട്ട് ഞാനും പണിക്കർ കൂടാതെ പ്രശോഭ്, ഒരു പ്രജിത്ത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നാല് പോലീസുകാർ ജീപ്പിൽ പോവായിരുന്നു. ജീപ്പിൽ പോയി നെട്ടൂർ ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ കുറച്ച് നേരം അവിടെ റെസ്റ്റ് ചെയ്യണ സംഭവമുണ്ട്. അതിലകത്ത് ടോർച്ച് അടിച്ചുകൊണ്ട് നടന്ന സമയത്ത് കല്ലിൽ ഒരു കൊഞ്ചിരിക്കുന്നുണ്ട് വെള്ളത്തിൽ കുറച്ച് താഴെയായിട്ട്. അപ്പോൾ ഞാൻ ചെന്ന കൂടെ ഉണ്ടായിരുന്ന പോലീസുകാരനോട് പറഞ്ഞു, ഈ പണിക്കർ ആലപ്പുഴക്കാരനാണ്, പണിക്കർ മീൻ പിടിക്കാനും അവർക്ക് കൊത്തും മെതിയുമൊക്കെ ഉള്ളതാണ്, ഞങ്ങളുടെ തമാശക്കാരനൊക്കെയാണ്. അപ്പോൾ പണിക്കരെ വന്നെച്ചും കൈ കൊണ്ട് ആ കൊഞ്ചിനെടുത്ത് മുകളിലിട്ടു. മുകളിലിട്ടതിന് ശേഷം ജീപ്പിലെടുത്ത് വെച്ച് ഞങ്ങൾ കൊഞ്ചിനെ കൊണ്ടുവന്നു. ഇപ്പോൾ ആര് ഈ കൊഞ്ചിനെ കൊണ്ടുപോകും എന്നൊരു മത്സരം ഉണ്ടായിരുന്നു. അന്ന് വെളുപ്പക്കാലത്ത് ഞാൻ കൊഞ്ചു എടുത്തുകൊണ്ട് വീട്ടിലേക്ക് വന്നു. ആ കൊഞ്ചു കൊണ്ടുവന്ന് ആ സീസണിൽ ശബരിമല സീസൺ ആയതുകൊണ്ട് ഞങ്ങളൊക്കെ നോൻപായിരുന്നു, പച്ചക്കറി മാത്രമേ കഴിക്കുള്ളായിരുന്നു. അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചേക്കായിരുന്നു. അങ്ങനെ ഒരു ദിവസം മകളെടുത്ത് ഈ സാധനം ചെയ്തു. ഈ നൈറ്റ് പെട്രോൾ കഴിഞ്ഞ് ഞങ്ങൾക്ക് പിറ്റേ ദിവസം റെസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞങ്ങളെല്ലാം നാല് പോലീസുകാർ പോകുന്നതിന് വേണ്ടി ഈ പ്രജിത്തോ പ്രശോഭോ ആരോ വലിയൊരു കിറ്റൊക്കെ ആയിട്ട് കൊഞ്ചിനെ എടുക്കാൻ വേണ്ടി മെസ്സിൽ നിന്ന് കിറ്റൊക്കെ ആയിട്ട് ജീപ്പിൻ്റെ പുറകിൽ വന്ന് നോക്കുമ്പോൾ കൊഞ്ചില്ല. അപ്പോൾ കൊഞ്ച് ആര് കൊണ്ടുപോയി എന്നുള്ളൊരു ചോദ്യം. ഇപ്പോൾ എല്ലാ ഓരോരുത്തരോടും ചോദിച്ചിട്ട് അറിഞ്ഞില്ല. അപ്പോൾ ആദ്യം പോകുന്ന ആളാരാണോ ഞാനായിരുന്നു. അങ്ങനെ കൊഞ്ച് ഇവിടെ വന്നതിന് ശേഷം പിറ്റേ ദിവസം ചെന്ന് കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസമാണ് നമ്മൾ ചെല്ലുന്നത് ഡ്യൂട്ടിക്ക് ചെല്ലുന്നത്. എന്നെ എല്ലാവരും കൂടി വാരി കൊഞ്ച് കട്ടവരെ എന്നും പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുപോയത് നിങ്ങൾക്കാർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കും എന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. ഇതിനുശേഷം ഈ ചാനൽ മോള് തുടങ്ങിയതിന് ശേഷം അവർ കണ്ടതിന് ശേഷം പറഞ്ഞു ഇതിൻ്റെ ക്രെഡിറ്റ് ഞങ്ങൾക്ക് കൂടി തരണമെന്ന് പറഞ്ഞു. ക്രെഡിറ്റ് മാത്രമല്ല, ഇതുമായിട്ട് വിജയിക്കുകയാണെങ്കിൽ ഈ വിജയത്തിൻ്റെ ഭാഗമാകാൻ ഞങ്ങൾ കൂടി ഉണ്ടാകണമെന്ന് പറഞ്ഞു. ഇപ്പോൾ 6 മാസം മുമ്പ് നടന്ന ഈ കൊഞ്ച് മോഷണം ഇന്ന് മോളെ യൂട്യൂബിലൂടെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ക്രെഡിറ്റ് ഞങ്ങൾ പനങ്ങാട് പോലീസ് സ്റ്റേഷനാണ്. പനങ്ങാട് പോലീസ് സ്റ്റേഷനിലെ പ്രത്യേകിച്ച് വിശിഷ്യ പണിക്കർ പ്രശോഭ് പ്രജിത്ത് എന്ന പോലീസുകാർക്കാണെന്ന് കൂടി അറിയിക്കുന്നു. ഇത് 3 ഗ്ലാസ് അരിയാണ്. 3 ഗ്ലാസ് അരി എടുത്ത് കഴുകിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇടാം. പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്ന നിലാവിൻ്റെ കുളിരു കോരി നിറുകയിൽ അരുമയ കുടഞ്ഞതാരോ. മണ്ണൊക്കെ നനഞ്ഞിരിക്കണോട്ട് ഭയങ്കര നനഞ്ഞത് കിടക്കണം. അപ്പൊ തീ കത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ നമുക്കൊന്ന് വീശി കൊടുക്കാം. ഒരു മുളം തണ്ടിലൂടൊഴുകി വന്നു. നമുക്ക് അരി ബന്ധമൊന്നും നോക്കാം. അരി ബന്ധം കറക്റ്റായിട്ടിരിക്കുക, കറക്റ്റ് പാകമായിട്ടിരിക്കുക. കറക്റ്റായിട്ട് ബന്ധം പാകമായിട്ടിരിക്കുക. നമ്മളിത് ഇങ്ങനെ മൂടി വെച്ച് ആവി ഒട്ടും പോവാതെ എടുത്ത് മാറ്റി വയ്ക്കുന്നു. നേരെ അടുക്കളയിലേക്ക് പോട്ടെ. നമ്മുടെ നെയ്ച്ചോറിലേക്ക് വറുത്തിടാനുള്ള സാധനങ്ങൾ ശരിയാക്കാൻ ചട്ടി വെക്കാം. ചട്ടി ചൂടാട്ടെ.
ഡാൽഡ, ഇത് വർക്കാണ് ഡാൽഡ. സവാള ആദ്യമേ വറുത്ത ഒരു ബ്രൗൺ നിറത്തിൽ എടുക്കും. അതിനുശേഷം അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, പിന്നെ ഈ രണ്ട് ഇതും വറുത്ത് നമ്മുടെ നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന റൈസിലേക്ക് ഇട്ടിട്ടാണ് നമ്മൾ സാധാരണ എടുക്കുന്നത്. അപ്പോൾ ആദ്യമേ സവാള വറുക്കും. ബ്രൗണായി സവാള, ബ്രൗൺ നിറത്തിലുള്ള സവാള വറുത്തത് നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റും. ഞാൻ ആദ്യമേ അണ്ടിപ്പരിപ്പ് രണ്ടും കൂടി ഒരുമിച്ച്, ചൂടാട്ടോ, ചൂടാട്ട ചെറിയ കളറുകളൊക്കെ പെട്ടെന്ന് ചെയ്യെടുക്കാൻ പോവാണ്. ഇതൊന്ന് വാട്ടത്, ഇത് തയ്യാറായിരിക്കുന്ന ഈ റൈസിലേക്ക് നമ്മൾ ഒന്ന് വിടർന്ന് വരും. ഈ മുന്തിരി ഒന്ന് വിടർന്ന് വരും, വലുതായി വരും, വലുതായി വരും പോലെ ആ സമയത്ത് നമ്മൾ ഓക്കെ. ഇതാ ബലൂൺ പോലെ വന്നു, ബലൂൺ പോലെ ആയിരുന്നു. ഈ സമയത്ത് നമ്മൾ കോരിയെടുക്കുക. ഇനി നമ്മൾ അടച്ചു വെച്ചിരിക്കുന്ന നെയ്ച്ചോറിലേക്ക് മേലിലേക്ക് വിതരണം ചെയ്യും, വിതറി ശരിയാക്കി എടുക്കും. അപ്പോൾ ചെറിയൊരു മഴയുള്ളതിനാൽ അല്പ സമയം ബ്രേക്ക്. അപ്പൊ പുറത്ത് നല്ല മഴ പെയ്ത്, അപ്പൊ മഴയതുകൊണ്ട് ഞാൻ അകത്തേക്ക് വന്നിട്ടാണ്. അപ്പൊ ഇത് ഗ്ലാസ് കത്തിച്ചിട്ടുണ്ട്, ഞാൻ ഇതിലേക്ക് നമുക്ക് പാത്രം വെക്കാം, ഒന്ന് ചൂടാവട്ടെ നല്ലപോലെ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ഈ ചിക്കൻ വേവിക്കണത് എന്ത് പൊരിക്കണെന്ന് വെച്ചാൽ നമ്മള് നെയ്യിലാണ്. അപ്പൊ ഇത് ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ട്, ഇനി ഇതിലേക്ക് നമുക്ക് നെയ്യ് ഇട്ട് കൊടുക്കാം. അവര് ആദ്യത്തെ ചിക്കനോട് റെഡി ആയിട്ടുണ്ട്, നമുക്ക് ഇനി മാറ്റാം. അപ്പൊ അതും റെഡി ആയിട്ടുണ്ട്, നമുക്ക് ഇനി അതും കൂടി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പൊ അതും കൂടി വന്നിട്ടുണ്ട്, ഇനി ഇതും കൂടി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനാൽ
റൈസ് നേരത്തെ നമുക്ക് റെഡിയാക്കി വെച്ചിരുന്നതാണ്. അത് നമ്മൾ മാരിനേഷനിലേക്ക് കുറച്ച് വിഭവങ്ങൾ കൂടി ഇടുന്നതാണ്. അത് നമ്മളിന്ന് ശരിയാക്കിയെടുത്തില്ലായിരുന്നുണ്ട്. അതായത് ചുവന്ന ചെറിയൊക്കെ അരിഞ്ഞൊക്കെ ഇട്ട് കഴിഞ്ഞ് നമുക്ക് ഒരു വിഭവമായിട്ട് എടുക്കാവുന്നതാണ്. കട്ട് ചെയ്യണം. ഗീ റൈസ്, ചിക്കൻ, ചിക്കൻ ഒരു പിക്കിൾ വേണമായിരുന്നു നമുക്കിപ്പോൾ തൽക്കാലം. ഒരാൾക്ക് കൂടി കൊടുക്കുകയാണ്. ഇത് കണ്ടു തന്നിരുന്ന പരീക്ഷയ്ക്ക് പോകണ്ടാണ്, അതുകൊണ്ട് പരീക്ഷയ്ക്ക് പോകണ്ടാണ്, അതുകൊണ്ട് അപ്പൊ നമ്മുടെ നെയ്ച്ചോറും തീപ്പൊരിച്ചിക്കനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കഴിച്ചു നോക്കാം. അപ്പൊ ലസിത്ത് ഉണ്ട്, ലസിത്തും ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പൊ ഞങ്ങൾ കഴിച്ചു നോക്കിട്ട് പറയാം. ചായ ഉണ്ടാക്കിക്കൊണ്ട് പറയാനല്ല, നെയ്ച്ചോറ് സൂപ്പറാണ്, വെള്ളമൊക്കെ കറക്റ്റാണ്. നമ്മുടെ അരിയെല്ലാം ഒന്ന് ഇങ്ങനെ പിടിക്കാണ്ട് ഒന്നിലോട്ടൊക്കെ കിടക്കുന്നുണ്ട്. ഉപ്പൊക്കെ കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. നമുക്ക് ചിക്കൻ എടുക്കാം. തീപ്പൊരിച്ചിക്കൻ സൂപ്പറാണ്. പക്ഷെ നമ്മളെപ്പോഴും കഴിക്കുന്നത് നമ്മുടെ എല്ലാ മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ മിക്കപ്പോഴും നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യണതൊക്കെ. പക്ഷേ ഇത് ഒരു വേറെ ടേസ്റ്റാണ്. എന്ന് വെച്ചാല് നമ്മുടെ ജീരകത്തിന്റെ മണവും അതേപോലെ ജീരകത്തിന്റെ ടേസ്റ്റും കൊല്ലമുളകിന്റെ ടേസ്റ്റും ഒക്കെ നല്ല മുൻപന്തിയിൽ നിൽക്കണം കൊണ്ടിട്ട് ഒരു വെറൈറ്റി ടേസ്റ്റാണ് ഇതിന്. എല്ലാവരും ചെയ്ത് നോക്കണം, സൂപ്പറാണ്. അപ്പൊ അച്ചായി കൊടുക്കാം. കൃത്രിമത്വമായിട്ട് ഒന്നും ചേർക്കാതെ നമ്മൾ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് രുചികരമായിട്ട് തോന്നുന്നു. ഇത് വറുത്തപ്പോൾ തന്നെ നല്ല മണമായിരുന്നു. സൂപ്പർ. അപ്പൊ നമ്മുടെ നെയ്ച്ചോറും എന്താണ് അപ്പൊ നമ്മുടെ നെയ്ച്ചോറും തീപ്പൊരിച്ചിക്കനും റെഡിയാണ്. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പൊ അടുത്ത പ്രാവശ്യം കാണുമ്പോഴേക്കും നെയ്ച്ചോറും തീപ്പൊരിച്ചിക്കനും.